നമസ്കാരം എല്ലാവർക്കും ശുഭദിനം എന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ലക്കിൻ ലൈഫ് മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, കൂടാതെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞു വരുന്നത് നക്ഷത്ര ജാതക രഹസ്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ അശ്വതി മുതൽ ഉത്രാടം വരെയുള്ള നക്ഷത്രങ്ങളുടെ ജാതക രഹസ്യങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ എല്ലാം വീഡിയോ നമ്മളുടെ ചാനലിൽ ലഭ്യമാണ്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. കൂടാതെ അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രങ്ങളുടെയും 2021 ഫലം പൂർണ്ണമായിട്ടും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലഭ്യമാണ്, നിങ്ങൾക്ക് അതും കാണാവുന്നതാണ്. ഇന്നിവിടെ പറയാൻ പോകുന്നത് തിരുവോണം നക്ഷത്രത്തിന്റെ ജാതക രഹസ്യമാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ് ആദ്യം പറയുന്നത്. പൂജ്യന്മാരെ പൂജിക്കുന്നതിലും ഗുരുഭക്തിയിലും ഈശ്വര ഭക്തിയിലും ഇവർ മുൻപന്തിയിൽ തന്നെയായിരിക്കും. തിരുവോണം നാളുകാരിൽ ചിലർ പൊക്കം കുറഞ്ഞവരായി കാണപ്പെടാറുണ്ട്. അധികം സംസാരിക്കുന്ന സ്വഭാവക്കാരായും ഇവരിൽ ചിലരെ കാണുവാൻ കഴിയും. എന്ന് വെച്ചാൽ അവരുടെ മൂല സ്വഭാവമാണ് എന്ന് കരുതേണ്ടതില്ല. ചിലർ വിശാലമായ മാറിടത്തോടും മുഖത്ത് മറുതടയാളമുള്ളവരായും കാണപ്പെടുന്നു. ചിലർക്ക് മറുകടയാളം അവരുടെ തോളിലായിരിക്കാം. ഇവർ സത്യത്തെ ബഹുമാനിക്കുന്നവരും വ്യാജം പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും നിന്ന് കഴിവതും ഒഴിവായി നിൽക്കുന്നവരും ആയിരിക്കും. ഈ നാളുകാർക്ക് തങ്ങൾ സഹായിക്കുന്നവരിൽ നിന്നും തങ്ങളുമായി സഹവർത്തിത്വം പുലർത്തുന്നവരിൽ നിന്നും കിട്ടുന്നത് കേവലം അവഗണനകളോ തിക്തങ്ങളായ അനുഭവങ്ങളോ ആയിരിക്കും. പലപ്പോഴും ഇത്തരം ആളുകളാൽ ഇവർ കബളിപ്പിക്കപ്പെടാറുണ്ട്. പക്ഷെ അതൊരു കബളിപ്പിക്കലായി ഇവർ കണക്കാക്കാറില്ല എന്നുള്ളതാണ് കാര്യം. എന്നാൽ ഇവരുടെ ധാർമ്മിക ബുദ്ധി മോഷ്ടാക്കളെ പോലും നീതീകരിക്കാൻ പോരുന്നതായിരിക്കും. ശാന്തമായ ഇവരുടെ സ്വഭാവവും സൗമ്യമായ മുഖഭാവവും ഇവരെ ജനഹൃദയങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിവിട്ടത് തന്നെ ആയിരിക്കും. ഇവരുടെ ചിരിക്ക് തന്നെ ഒരു പ്രത്യേക വശ്യതയുണ്ട്. അടുത്ത് പരിചയപ്പെടുന്നവർക്ക് ഇവരെ വിട്ടുപിരിയാനോ മറക്കാനോ സാധിക്കുന്നില്ല. പൊതുജനങ്ങളുടെ സ്നേഹ വിശ്വാസങ്ങൾ സമ്പാദിക്കാൻ ഇവർക്ക് എന്നും പെട്ടെന്ന് തന്നെ കഴിയാറുണ്ട്. ജീവിതത്തിൽ അനുകൂലമായ പുരോഗതിയോ അതുപോലെ തന്നെ അധപതനമോ ഇവർക്കുണ്ടാകുന്നതല്ല. തന്നിമത്തം ഇവരുടെ ഭാഗ്യത്തിനും നിർഭാഗ്യത്തിനും ഒരു അസാധാരണത്വം കാണാൻ നമുക്ക് കഴിയുന്നതാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രവേശിച്ചാൽ അതിൽ കുറെ വിജയവും നല്ല സ്ഥാനവും കരസ്ഥമാക്കാൻ ഇവർക്ക് കഴിയുമെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ അപ്രതീക്ഷിതമായ അധപതന ചുഴിയിൽ വീണ്ടും ഇവർ താണു പോവുകയെന്നതും ഇവർക്ക് സാധാരണ തന്നെ സംഭവിച്ചു വരുന്ന ഒരു കാര്യമാണ്. ഇത്തരം ദുരവസ്ഥയിൽ പെട്ട് നിരാശപ്പെടുമ്പോൾ കാണാം യാദൃച്ഛിക സംഭവങ്ങളിൽ കൂടിയുള്ള സഹായവും അവയിൽ കൂടെ പുരോഗതിക്കുള്ള മാർഗവും ഇവരുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. ഏതവസ്ഥയിലും ഇവർ സത്യധർമാദികളെ കൈവിടാത്തവരും തികഞ്ഞ ഈശ്വരാധീനമുള്ളവരും ആയിരിക്കും. ഈ നക്ഷത്രക്കാർ, അതായത് തിരുവോണം നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിലും അല്ലെങ്കിൽ ഇല്ലെങ്കിൽ പോലും ലോകപരിചയത്തിലും വിജ്ഞാന സമ്പാദനത്തിലും മുൻപന്മാർ തന്നെയായിരിക്കും. മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ള കഴിവും ഇവർക്കുണ്ടായിരിക്കും. മധ്യസ്ഥം വഹിക്കുക, വിവാദ വിഷയങ്ങൾ തീരുമാനിക്കുക, ദുർഘടങ്ങളായ പ്രശ്നങ്ങളിൽ അവയ്ക്ക് പോംവഴി കണ്ടുപിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർ പ്രശംസനീയങ്ങളായ കഴിവ് പുലർത്തുന്ന ആളുകളായിരിക്കും. ഈ നാളുകാർ പല പ്രവർത്തന മാർഗങ്ങളും സ്വീകരിക്കുന്നവരായിരിക്കും. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരുന്ന വലിയ സ്ഥാനമാനങ്ങൾ സ്വീകരിക്കുവാനും സമ്പാദിക്കുവാനും ഇവർക്ക് അത്ര തന്നെ താല്പര്യമുണ്ടായെന്ന് വരുന്നതല്ല. എങ്കിലും അധികാര സ്ഥാനങ്ങൾ ലഭിച്ചാൽ അതിൽ വളരെയേറെ ശോഭിക്കുവാൻ ഇവർക്ക് കഴിയും. അത്തരം സ്ഥാനങ്ങൾ ലഭിച്ചാൽ ഇവർക്ക് തങ്ങളുടെ ആത്മാഭിമാനത്തിന് ക്ഷതം വരുന്നതോ ദാസ്യവൃത്തിക്ക് കാരണമായതോ ആയ കാര്യങ്ങൾ വന്നുകൂടുമ്പോൾ ഇവരുടെ നില പൊതുവെ മാറിപ്പോകും. അത്തരം വിധേയഭാവത്തിന് ഇവർ കടുകിട പോലും വഴങ്ങുന്നവരായിരിക്കേയില്ല. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാരുടെ കാര്യമാണ് എന്നിവിടെ പറഞ്ഞത്, അവരുടെ ജാതക രഹസ്യങ്ങളാണ് എന്നിവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പക്ഷേ അറിവുണ്ടായിരിക്കാം, ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളായിരിക്കും പറഞ്ഞു വന്നത്. എങ്കിലും നിങ്ങളുടെ നെഗറ്റീവ് നിങ്ങൾ ചിന്തിക്കുക, ഇവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ നെഗറ്റിവിറ്റി മാറ്റിവെച്ച് അല്പം പോസിറ്റിവിറ്റിയിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഭാവി ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതാണ്.
ഇന്നേക്ക് ഇത്രയും മാത്രം. നാളെ മറ്റൊരു നക്ഷത്രവുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.